ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു ലെക്ചറിലേക്ക് സ്വാഗതം. അടുത്ത മൊഡ്യൂളാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്, സെക്കൻഡ് മൊഡ്യൂൾ. ഇതിൽ മെയിനായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ആൻറ്റിനയാണ്. അതിൽ ഫസ്റ്റ് ടൈപ്പാണ് ഇവിടെ കാണുന്നത്, ദറ്റ് ഈസ് ലോഗ് പീരിയോഡിക് ആൻറ്റിന എന്ന് പറയുന്നത്. ഈ ലോഗ് പീരിയോഡിക് ആൻറ്റിന എന്ന് പറയുന്നത് ബേസിക്കലി ഒരു ഫ്രീക്വൻസി ഇൻഡിപെൻഡൻറ്റ് ആൻറ്റിനയാണ്. സോ നമ്മൾ ഇതുവരെ കണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡൈപോൾ ആൻറ്റിനയോ അല്ലെങ്കിൽ ഒരു ഹാഫ് വേവ് ഡൈപോൾ ആൻറ്റിനയോ ഒക്കെ ആയിരുന്നു കണ്ടിരുന്നത്. സോ അങ്ങനെയുള്ള ആൻറ്റിനാസൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സപ്പോർട്ട് ചെയ്യുന്നത് ഒരു സിംഗിൾ ഫ്രീക്വൻസി ആയിരിക്കും. പക്ഷേ അതേ സമയത്ത് നമുക്കൊരു ആൻറ്റിനയിൽ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഫ്രീക്വൻസീസ് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് അതിൻ്റെ ബാൻഡ് വിഡ്ത്ത് എന്ന് പറയുന്നത് ഒരു ഫ്രീക്വൻസി ഇൻഡിപെൻഡൻ്റ് ആയിരിക്കണം എന്ന് നമ്മൾ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ആൻറ്റിനയെ കമ്പൈൻ ചെയ്തുകൊണ്ട് ഒരു ആൻറ്റിന നമുക്ക് ഉണ്ടാക്കാം. സോ ആ ഒരു ടൈപ്പ് ഓഫ് ആൻറ്റിനയാണ് ലോഗ് പീരിയോഡിക് ആൻറ്റിന എന്ന് പറയുന്നത്. സോ ഇതിൻ്റെ ഷേപ്പ് നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാം, ഇതിന് ഡിഫറെൻറ്റ് ലെങ്ത് ഉള്ള ഒരു ഡൈപോൾ ആൻറ്റിനാസ് ആണ് നമ്മളിതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ളത്. ഒരു അറേ ഓഫ് ആൻറ്റിനാസ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം ഫ്രീക്വൻസി ചേഞ്ച് ചെയ്യുന്നതിനനുസരിച്ച് നമ്മൾ ആൻറ്റിനയുടെ ലെങ്ത്തും ചേഞ്ച് ആവാറുണ്ട്. സോ ആ ഒരു കൺസിഡറേഷൻ വെച്ചിട്ട് നമ്മളിവിടെ നോക്കിയാൽ കാണാം, ഇതിന് ഡിഫറെൻറ്റ് എലമെൻറ്റിന് ഡിഫറെൻറ്റ് ലെങ്ത്താണ് കൊടുത്തിട്ടുള്ളത്. സോ ഈ ഒരു ലെങ്ത്ത് മേക്ക് ചെയ്തിരിക്കുന്നത് ബേസ്ഡ് ഓൺ ലോഗരിതമിക് വാല്യൂ ആണ്. അതുകൊണ്ടാണ് ബേസിക്കലി ഇതിന് ലോഗ് പീരിയോഡിക് ആൻറ്റിന എന്ന് പേര് വരുന്നത്. സോ ഒരു ഫ്രീക്വൻസി ഇൻഡിപെൻഡൻറ്റ് ആൻറ്റിന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൾട്ടിപ്പിൾ ഫ്രീക്വൻസീസ്, പ്രാക്ടിക്കലി അവിടെ ഒരു ഫ്രീക്വൻസി ഇൻഡിപെൻഡൻറ്റ് ആൻറ്റിന അല്ല, എന്നാലും ഡിഫറെൻറ്റ് റേഞ്ച് ഓഫ് ഫ്രീക്വൻസീസ് സപ്പോർട്ട് ചെയ്യുന്ന ഒരു ടൈപ്പ് ഓഫ് ആൻറ്റിനയാണ് നമ്മൾ ഫ്രീക്വൻസി ഇൻഡിപെൻഡൻറ്റ് ആൻറ്റിന എന്ന് നമ്മളതിന് പറയാം. സോ ഈ ഒരു ഫ്രീക്വൻസി ഇൻഡിപെൻഡൻറ്റ് ഉണ്ടാക്കാൻ വേണ്ടി ആൻറ്റിന ഷുഡ് എക്സ്പാൻഡ് ഓർ കോൺട്രാക്ട് ഇൻ പ്രപ്പോസിഷൻ ടു വേവ് ലെങ്ത് മാറുന്നതിനനുസരിച്ചിട്ട് ആൻറ്റിനയുടെ സൈസ് കൂടുകയോ കുറയുകയോ ചെയ്യാം. ഓർ ഇഫ് ദ ആൻറ്റിന സ്ട്രക്ചർ ഈസ് നോട്ട് മെക്കാനിക്കലി അഡ്ജസ്റ്റബിൾ, ദ സൈസ് ഓഫ് ദ റേഡിയേറ്റിംഗ് റീജിയൻ ഷുഡ് ബി പ്രപ്പോർഷണൽ ടു ലാംഡ. സോ ഈ ലോഗ് പീരിയോഡിക് ആൻറ്റിന എന്ന് പറയുന്നത് ഒരു ബ്രോഡ്ബാൻഡ് ആൻറ്റിനയാണ്. മൾട്ടിപ്പിൾ ബാൻഡ്സ് നമുക്കതിനകത്ത് യൂസ് ചെയ്യാൻ പറ്റും. It is designed to provide such electrical characteristics that's repeatedly in periodic manner with logarithmic of the frequency of operation. So logarithmic ആയിട്ട് എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് എന്നുള്ളത് നമ്മൾ കമ്മിങ് സ്ലൈഡ്സുകളിൽ കാണും. So frequency independent can be obtained when the variation of the properties over period is small, geometric is repeated but with a ചേഞ്ചിങ് സൈസ് ഓഫ് ദ സ്ട്രക്ചർ. ഞാനിപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ ലെങ്ത്തിൻ്റെ പ്രോപ്പർട്ടി എന്ന് പറയുന്നത് നമ്മൾ ചേഞ്ച് ചെയ്യുകയാണ്. ഇതൊരു അറേ ഓഫ് ആൻറ്റിനാസ് ആയിട്ടാണ് നമ്മളിവിടെ കൺസിഡർ ചെയ്യുന്നത്. സോ ഈ ഒരു സൈസിൻ്റെ ചേഞ്ച് എന്ന് പറയുന്നത് നമ്മൾ ബേസിക്കലി പീരിയോഡിക് ഡൈപോൾ അറേ, ആ ഒരു ലോഗ് പീരിയോഡിക് ഡൈപോൾ അറേ വെച്ചിട്ടാണ് ചേഞ്ച് ചെയ്യുന്നത്. ദ ഡൈപോൾ ലെങ്ത് ഇൻക്രീസസ് ഇൻ സച്ച് എ വേ ദാറ്റ് ഇൻക്ലൂഡഡ് ആംഗിൾ ആൽഫ. നമ്മൾ ഇവിടെ ഒരു ആംഗിൾ യൂസ് ചെയ്യുന്നുണ്ട്. ഈ ആംഗിൾ ആൽഫ ഒരു ലോഗരിതമിക്കിൻ്റെ ചേഞ്ച് ആയിട്ടാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. ഓക്കെ, സോ ഇതിൻ്റെ ഒരു ബേസിക് സ്ട്രക്ചർ എന്ന് പറയുന്നത് എങ്ങനെയാണ്, ഇവിടെ നിങ്ങൾ നോക്കിയാൽ കാണാം, ഇവിടെ ഡിഫറെൻറ്റ് ഡൈപോൾ ആൻറ്റിനാസ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ലെങ്ത്ത് എന്ന് പറയുന്നത് ഇങ്ങനെ ഇൻക്രീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഈ ഒരു ആംഗിളാണ് നമുക്ക് ആൽഫ എന്ന് പറയുന്നത്. ഓക്കെ, അതേപോലെ തന്നെ ഇതിൻ്റെ ഡിസ്റ്റൻസിനെ നമ്മൾ ആർ വെച്ചിട്ടാണ് കൊടുത്തിട്ടുള്ളത്, ലെങ്ത്ത് നമ്മൾ എൽ വെച്ചിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇനി ഓരോ എലമെൻറ്റ്സ് തമ്മിലുള്ള ഡിസ്റ്റൻസ് ആണ് എസ് എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ തൽക്കാലം എൻ നമ്പർ ഓഫ് ആൻറ്റിനാസ് ആണ് കൺസിഡർ ചെയ്യുന്നതെങ്കിൽ ഇവിടെ നോക്കിയാൽ കാണാം ആറ് എന്ന് പറയുന്ന ഡിസ്റ്റൻസ്, ഈ ഒരു സ്റ്റാർട്ടിംഗ് ലൊക്കേഷനിൽ നിന്ന് ആ ആൻറ്റിന വരെയുള്ള ഡിസ്റ്റൻസ് ആറും അതിൻ്റെ ലെങ്ത്ത് എല്ലും, ദെൻ അത് തമ്മിലുള്ള ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് എസ് ആയിട്ടാണ് അവിടെ കൺസിഡർ ചെയ്യുന്നത്. ഈ ആംഗിളാണ് ആൽഫ എന്ന് പറയുന്നത്. സോ ഈ ഒരു രീതിയിലാണ് നമുക്ക് ആൻറ്റിനയുടെ ഒരു സെറ്റപ്പ് കൊടുത്തിട്ടുള്ളത്. സോ ഇതിൽ നിങ്ങൾ നോക്കിയാൽ കാണാം, ഇവിടെ ഈ ഒരു സ്റ്റാർട്ടിങ് ഇത് നമ്മളുടെ സാധാരണ ട്രാൻസ്മിഷൻ ലൈനാണ്. എന്നിട്ട് ആ ഫീഡ് കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്. സോ ഫസ്റ്റിൽ നമുക്ക് ഫീഡ് ഈ രണ്ട് ലൈനിലാണ് കൊടുത്തിട്ടുള്ളതെങ്കിൽ നെക്സ്റ്റ് ആൻറ്റിനയിലുള്ള ഫീഡ് എന്ന് പറയുന്നത് ഇതുപോലെ ക്രോസ് ആയിട്ടായിരിക്കും കണക്ഷൻ കൊടുത്തിട്ടുണ്ടാവുക. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടെ നിങ്ങൾ നോക്കിയാൽ കാണാം, ഫസ്റ്റ് കണക്ഷൻ ട്രാൻസ്മിഷൻ ലൈൻ എന്നുള്ള ഫസ്റ്റ് കണക്ഷൻ
ഇവിടെ ഡയറക്റ്റ് കൊടുത്തിട്ടുണ്ട്. സെക്കൻഡ് ആൻറ്റിനയിലേക്ക് ഇങ്ങനെ ക്രോസ് ആയിട്ടാണ് കണക്ഷൻ കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ അടുത്ത ആൻറ്റിനയിലേക്ക് പിന്നെയും ഇങ്ങനെ ക്രോസ് ആയിട്ടുള്ള കണക്ഷനാണ് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ ക്രിസ് ക്രോസ് ആയിട്ടുള്ള കണക്ഷനാണ് നമുക്കിതിനകത്ത് വരുന്നത്. ഈ ഒരു സിംഗിൾ എലമെൻ്റ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം അതൊരു ഡൈപോൾ ആൻറ്റിന ആയിട്ടാണ് ഇവിടെ കൺസിഡർ ചെയ്തേക്കുന്നത്. അവിടേക്കുള്ള ഫീഡ് എലമെൻ്റ് ആണ് ഇതിലേക്ക് കൊടുക്കുന്നത്. സോ ഈ ഒരു രീതിയിലാണ് ഇതിൻ്റെ ബേസിക് ആയിട്ടുള്ള ഒരു കൺസ്ട്രക്ഷൻ നമുക്ക് നടക്കുന്നത്. ഓക്കെ, സോ ഇനി നമ്മൾ പറയുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു സ്പേസിങ് എങ്ങനെയാണ് കൊടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ സ്പേസിങ് എന്ന് പറയുന്നതിൻ്റെ ഇക്വേഷൻ നമുക്ക് ഇങ്ങനെയാണ് വരുന്നത്. ഇതിൽ ആർ എന്താണ്, എൽ എന്താണെന്നൊക്കെ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. സോ R1/R2, R1 എന്ന് പറയുന്നത് നമ്മുടെ ഫസ്റ്റ് ആൻറ്റിനയുടെ ഡിസ്റ്റൻസ് ആയിരിക്കും. R2 എന്ന് പറയുന്നത് സെക്കൻഡ് ആൻറ്റിനയുടെ ഡിസ്റ്റൻസ് ഫ്രം ദിസ്. ഓക്കെ, സോ ആ ഒരു റേഷ്യോയും R2 R3 നമ്മളുടെ റേഷ്യോ, അങ്ങനെ Rn ആൻഡ് Rn+1 തൊട്ടടുത്തിട്ടുള്ള ആൻറ്റിനെ നമ്മളുടെ റേഷ്യോനെ നമ്മൾ ടൗ ആയിട്ടാണ് റെപ്രസെൻറ്റ് ചെയ്യുക. ദാറ്റ് ഈസ് ഓൾസോ ഈക്വൽ ടു ദാറ്റ് ലെങ്ത് L1/L2. ഓക്കെ, ലെങ്ത് എന്ന് പറയുന്നത് ആൻറ്റിനയുടെ ലെങ്ത് ആണെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അതിനെ നമുക്ക് ജനറലായിട്ട് ഈ രീതിയിലുള്ള ഒരു എക്സ്പ്രഷനായിട്ട് കൊടുക്കാം. ഇവിടെ n എന്ന് പറയുന്നത് ആ നമ്പർ ഓഫ് ആൻറ്റിനാസ് ആയിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാം. അതിനെ നമുക്ക് ടൗ ആയിട്ട് ഇക്വേറ്റ് ചെയ്യാം. അതിനെ നമ്മൾ ബേസിക്കലി പറയുക പീരിയോഡിസിറ്റി ഫാക്ടർ എന്നാണ്, ഓർ ഡിസൈൻ റേഷ്യോ ഓർ സ്കെയിൽ ഫാക്ടർ. നമുക്കിതിനകത്ത് ഈ ടോയും ആൽഫയും തമ്മിലുള്ള റിലേഷൻഷിപ്പ് നമുക്ക് വേണമെങ്കിൽ പറയാവുന്നതാണ്. അത് രണ്ട് രീതിയിലാണ് നമുക്ക് ഇതിൻ്റെ ആൻറ്റിന ഡിസൈൻ ചെയ്യാൻ പറ്റുക. അതായത് ആൽഫ ലാർജ് ആവുക, അതായത് ഈ ആംഗിൾ കുറച്ചുകൂടെ ലാർജർ ആവുകയാണെങ്കിൽ ടൗയുടെ വാല്യൂ എന്ന് പറയുന്നത് സ്മോൾ ആയിരിക്കും. അതായത് ആ ഒരു ടൈപ്പ് ഓഫ് ഡിസൈനിനകത്ത് ഇറ്റ് റിക്വയർ നമ്പർ ഓഫ് എലമെൻറ്റ്സ് ആൻഡ് വൈഡ് സെപ്പറേഷൻ. ഇനി അതല്ലെങ്കിൽ ഫോർ എ സ്മോൾ ആൽഫ ടൗ ഈസ് ഹൈ. സ്മോൾ ആൽഫ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആംഗിൾ വളരെ ചെറുതായിരിക്കും. അപ്പോൾ ഈ ഒരു ഓപ്പണിംഗ് എന്ന് പറയുന്നത് നമുക്ക് വളരെ ചെറുതായിരിക്കും. ദാറ്റ് ഡിസൈൻ റിക്വയർ ലാർജ് നമ്പർ ഓഫ് എലമെൻറ്റ്സ് ആൻഡ് സ്മോൾ സെപ്പറേഷൻ. ഇവിടുത്തെ സെപ്പറേഷൻസ് കുറവായിരിക്കും, പക്ഷേ അതിന് കുറച്ച് ലെങ്ത്ത് കൂടുമ്പോൾ ലാർജ് നമ്പർ ഓഫ് എലമെൻറ്റ്സ് ആൻറ്റിനാസ് നമുക്കവിടെ വരും. ഓക്കെ, അതേപോലെ തന്നെ ഇൻവേർഷൻ ഓഫ് ദിസ് പീരിയോഡിക് ഫാക്ടറിനെ നമുക്ക് ഈ രീതിയിലും റെപ്രസെൻറ്റ് ചെയ്യാം. ഇവിടെ നമുക്ക് എസ് ആണ് വരിക. എസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആൻറ്റിനാസ് തമ്മിലുള്ള സെപ്പറേഷനാണ്. സോ Sn+1/n ആണ് വരിക, അല്ലെങ്കിൽ Ln+, ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ളതാണ്, Ln+1/Ln ഓർ 1/2. 1/2നെ നമ്മൾ k എന്ന് പറഞ്ഞിട്ടും റെപ്രസെൻറ്റ് ചെയ്യാറുണ്ട്. ഓക്കെ, സോ ഈ ഒരു ആൻറ്റിനേനെ ബേസിക്കലി നമുക്ക് 3 റീജിയനായിട്ട് തിരിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അതിൻ്റെ ഒരു അനാലിസിസ് നമ്മൾ 3 റീജിയൻ വെച്ചിട്ടാണ് ബേസിക്കലി കൺസിഡർ ചെയ്യുക. ഒന്നെന്ന് പറയുന്നത് ഇനാക്റ്റീവ് റീജിയൻ ആണ്. അതായത് അതിൻ്റെ ലെങ്ത്ത് L=λ/2. ആ ആൻറ്റിനയുടെ ലെങ്ത്ത് എന്ന് പറയുന്നത് നമ്മൾ യൂസ് ചെയ്യുന്ന സിഗ്നലിൻ്റെ പകുതിയേക്കാൾ കുറവാവുകയാണെങ്കിൽ ആ ഒരു കണ്ടീഷൻ ബേസിക്കലി നോൺ ആസ് ഇനാക്റ്റീവ് റീജിയൻ. അതായത് ഈ ആൻറ്റിനയുടെ ആൽഫയുടെ ആംഗിളിൻ്റെ അടുത്തേക്ക് വരുന്ന റീജിയനെയാണ് നമ്മൾ ഇനാക്റ്റീവ് റീജിയൻ എന്ന് പറയുക. ദാറ്റ് ഈസ് എലമെൻറ്റ് കറണ്ട് ഈസ് വെരി സ്മോൾ. വളരെ ചെറിയ ആൻറ്റിന ആയിരിക്കും അവിടെ ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ എലമെൻറ്റ് കറണ്ട് സ്മോൾ ആയിരിക്കും. സ്മോൾ റേഡിയേഷൻ ഇൻ ബാക്ക്വേർഡ് ഡയറക്ഷൻ. അത് രണ്ടുമായിരിക്കും ഇനാക്റ്റീവ് റീജിയനിൽ ഉണ്ടാവുക. പിന്നീട് വരുന്നതാണ് ആക്റ്റീവ് റീജിയൻ. അതായത് ആ ആൻറ്റിനയുടെ ലെങ്ത് എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് സെയിം ആസ് λ/2. സോ നമ്മൾ ഡിഫറെൻറ്റ് ഫ്രീക്വൻസീസ് യൂസ് ചെയ്യുമ്പോൾ അതിൽ ഡിഫറെൻറ്റ് ആൻറ്റിനാസ് ആയിരിക്കും യൂസ് ചെയ്യുക. ഓക്കെ, സോ നമുക്ക് ആവശ്യമുള്ള ഫ്രീക്വൻസി എവിടെയാണോ വരുന്നത് ആ ഒരു ഏരിയ ആയിരിക്കും നമ്മളുടെ ആക്റ്റീവ് റീജിയൻ എന്ന് പറയുന്നത്. അല്ലാതെ നമുക്കറിയാം ഇതിനെല്ലാത്തിനും കൂടെ ഒരേ ഫീഡ് ലൈനാണ് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ വരുന്ന സമയത്ത് മറ്റ് ആൻറ്റിനാസിൻ്റെ ഭാഗത്തായിരിക്കും ഇനാക്റ്റീവ് റീജിയൻ ഉണ്ടാവുക. സോ ഇവിടുത്തെ കേസ് ആക്റ്റീവ് റീജിയനിൽ ഡൈപോൾ ലെങ്ത് ആർ അപ്രോക്സിമേറ്റ്ലി റെസണൻറ്റ് ലെങ്ത് ആണ്. റെസണൻറ്റ് ലെങ്ത് എന്താണെന്നുള്ളത് നമുക്കറിയാം. പെർഫെക്റ്റ് ആയിട്ടുള്ള ഫ്രീക്വൻസി കൊടുക്കുന്ന ലെങ്ത് ആണ്, അതായത് റെസണൻറ്റ് ഫ്രീക്വൻസി കൊടുക്കുന്ന ലെങ്ത് ആണ് റെസണൻറ്റ് ലെങ്ത് എന്ന് പറയുന്നത്. എലമെൻറ്റ് കറണ്ട് ആർ ലാർജ് ഇൻ ഫേസ് വിത്ത് ബേസ് വോൾട്ടേജ് ആൻഡ് സ്ട്രോങ് റേഡിയേഷൻ ടുവേർഡ് ദ ലെഫ്റ്റ് ഇൻ ബാക്ക്വേർഡ് ഡയറക്ഷൻ. സോ ആക്റ്റീവ് റീജിയനിൽ നല്ല റേഡിയേഷൻ ആയിരിക്കും ഉണ്ടാവുക. ആൻഡ്
തേർഡായിട്ട് ഇനാക്റ്റീവ് റിഫ്ലക്റ്റീവ് റീജിയൻ ആണ് വരുന്നത്. അതായത് ലെങ്ത് ഓഫ് ദാറ്റ് ആൻറ്റിന ഈസ് ഗ്രേറ്റർ ദാൻ λ/2. അങ്ങനെ വരുന്ന സമയത്ത് അതിൻ്റെ അപ്പുറത്തെ ആക്റ്റീവ് റീജിയൻ്റെ അപ്പുറത്തെ സൈഡാണ് വരിക. സോ അവിടുത്തെ കേസിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേസ് വോൾട്ടേജ് സപ്ലൈഡ് ബൈ ട്രാൻസ്മിഷൻ ലൈൻ എന്ന് പറയുന്നത് വളരെ സ്മോൾ ആയിരിക്കും. അതുപോലെ സ്മോൾ എമൗണ്ട് ഓഫ് ഇൻസിഡൻറ്റ് വേവ് ഫ്രം ആക്റ്റീവ് റീജിയൻ ഈസ് റിഫ്ലക്റ്റഡ് ബാക്ക് ടുവേർഡ്സ് ദ ബാക്ക്വേർഡ് ഡയറക്ഷൻ. സോ ഇത്രയും 3 റീജിയൻസ് ആണ് നമുക്ക് ബേസിക്കലി ലോഗ് പീരിയോഡിക് ആൻറ്റിനയിൽ വരുന്നത്. ദ ലോഗ് പീരിയോഡിക് സ്ട്രക്ചർ മസ്റ്റ് ബി ടെർമിനേറ്റഡ് ഇൻ either direction at some point. These terminated ends in either direction determine high and low cutoff frequencies. കട്ട് ഓഫ് ഫ്രീക്വൻസിയുടെ ഉള്ളിലാണെങ്കിൽ മാത്രമേ നമ്മുടെ ആൻറ്റിനയുടെ ട്രാൻസ്മിഷൻ നടക്കുള്ളൂ. ദ മാഗ്നിറ്റ്യൂഡ് ഓഫ് ലോഗരിതമിക് ഫ്രീക്വൻസി പീരീഡ് ഈസ് ഫൗണ്ട് ബൈ സ്കെയിൽ ഫാക്ടർ ടൗ. ടൗ എന്താണെന്നുള്ളത് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ഇറ്റ് മേ ബി ഗിവൺ ബൈ ലോഗ് 1/τ ഓർ ഹാഫ് ലോഗ് ഓഫ് 1/2. ഇതിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് ലോഗരിതമിക് ബേസിലുള്ള സ്കെയിലാണ് ചെയ്യുന്നത്. സോ ലോഗ് ഓഫ് 1/τ എന്ന് പറയുന്നതോ അല്ലെങ്കിൽ ഹാഫ് ലോഗ് ഓഫ് 1/τ വെച്ചിട്ടാണ് ഇതിൻ്റെ ലെങ്ത് നമ്മൾ ഡിറ്റർമിൻ ചെയ്യുന്നത്. If 2 consecutive maximum of the impedance variation occurs at frequency f1 and f2, 2 ഫ്രീക്വൻസി നമ്മൾ കൺസിഡർ ചെയ്യുകയാണെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ വി ക്യാൻ സേ ദാറ്റ് ലോഗ് f2/f1 is equal to log 1/τ. ഈ ഒരു റിലേഷൻ ആയിരിക്കും നമ്മളവിടെ യൂസ് ചെയ്യുക. അല്ലെങ്കിൽ നമുക്ക് ഈ ലോഗ് ക്യാൻസൽ ചെയ്തതിന് ശേഷം f2/f1 is equal to 1/τ എന്ന് പറയാം. ഇതിൽ നിന്ന് f1 is equal to τf2 എന്നുള്ള ഫോമിലും പറയാം. ഇത് വെറുതെ നമുക്ക് എഴുതാൻ പറ്റില്ല. ദർ ആർ സം കണ്ടീഷൻ, ദാറ്റ് ഈസ് f2 is greater than f1 and τ is less than 1 എന്നുള്ള ഒരു കണ്ടീഷൻ ഉണ്ടെങ്കിൽ വി ക്യാൻ ഡു ലൈക്ക് ദിസ്. അതേപോലെ തന്നെ ഫേസ് സെൻറ്റർ ഓഫ് ദ ആൻറ്റിന ഷിഫ്റ്റ് ഫ്രം ലോങ്ങസ്റ്റ് എൻഡ് ടു ഷോർട്ടസ്റ്റ് എൻഡ് ആൻഡ് ആസ് ദ ഫ്രീക്വൻസി ചേഞ്ച് ഫ്രം മിനിമം ടു മാക്സിമം. ഓക്കെ, സോ ഇതിൻ്റെ ഒരു സിമ്പിൾ ഡിസൈൻ എങ്ങനെയാണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. സോ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ലോഗ് പീരിയോഡിക് ആൻറ്റിന അറേ കൺസിസ്റ്റ് ഓഫ് എ സീക്വൻസ് ഓഫ് സൈഡ് ബൈ സൈഡ് പാരലൽ ലീനിയർ ഡൈപോൾ. സോ അതിൻ്റെ ആ ഒരു റിലേഷനും നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അതിനകത്ത് ഈ ഒരു എക്സ്ട്രാ ടേമും കൂടെ വന്നിട്ടുണ്ട്. അതായത് എ എന്ന് പറയുന്നത് ഗ്യാപ്പ് സ്പേസിങ് അറ്റ് ഡൈപോൾ സെൻറ്റർ ആണ്. അതും നമ്മൾ ഇതേപോലെ തന്നെ 1/τ വെച്ചിട്ടുള്ള ഫോം വെച്ചിട്ടാണ് ഇക്വേറ്റ് ചെയ്തിട്ടുള്ളത്. സോ ഇതിൽ സ്പേസിങ് ഫാക്ടർ സിഗ്മ ഈസ് ഡിഫൈൻഡ് ആസ്, ഈ സ്പേസിംഗ് ഫാക്ടർ എന്ന് പറയുന്നതിൻ്റെ എക്സ്പ്രഷൻ എങ്ങനെയാണ്? സിഗ്മ ഈസ് ഈക്വൽ ടു rn+1 മൈനസ് rn ഡിവൈഡഡ് ബൈ 2ln ഓർ ഓൾസോ ഈക്വൽ ടു sn ഡിവൈഡഡ് ബൈ 2ln. ഈ ഒരു എക്സ്പ്രഷനെ നമുക്ക് sn ആയിട്ട് റെപ്രസെൻറ്റ് ചെയ്യാം. ഇതിൽ rn എന്ന് പറയുന്നത് ദ ഡിസ്റ്റൻസ് ഓഫ് ഡൈപോൾ ഫ്രം ദ ഒറിജിൻ ആണെന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞു. സോ നമ്മൾ പറഞ്ഞിരുന്നു ലോഗ് പീരിയോഡിക് ആൻറ്റിനയിൽ അതിൻ്റെ ആംഗിൾ ആൽഫ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്തു പോകും. അതിനനുസരിച്ചിട്ടാണ് നമ്മുടെ ഡൈപോളിൻ്റെ ലെങ്ത്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ സ്പേസിങ് എന്ന് പറയുന്നത് ഈ ഒരു ലോഗരിതമിക് സ്കെയിലാണ് കൊടുത്തിട്ടുള്ളത്. സോ അത് തന്നെയാണ് ഇവിടെയും പറഞ്ഞിട്ടുള്ളത്. സോ ln+1 divided by ln is equal to sn+1 divided by sn which is equal to k or 1/τ. ഇതും നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുള്ളതാണ്. സോ ഇതിൻ്റെ ആ ഒരു എക്സ്പ്രഷൻ കാണുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ലോഗ് പീരിയോഡിക് ആൻറ്റിനയുടെ ആ ഒരു ഷേപ്പ് ഇതുപോലെ ഒരു ട്രയാങ്കിൾ ആയിട്ട് കൺസിഡർ ചെയ്യണം. അതിൻ്റെ ഒരു ഹാഫാണ് നമ്മൾ എടുക്കുന്നത്. നമുക്കിവിടെ നോക്കിയാൽ കാണാം α/2 ആണ്. ഇതിൻ്റെ ആക്ച്വൽ ആൻറ്റിന എന്ന് പറയുന്നത് ഇങ്ങനെ താഴോട്ടേക്കും ഉണ്ടാവും. പക്ഷെ നമുക്ക് ആ ഒരു എക്സ്പ്രഷൻ കാണുന്നതിന് വേണ്ടിയിട്ട് ഈ ഹാഫ് ഓഫ് ദ സെക്ഷൻ മാത്രമാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് α/2 ആണ് വരിക. അതേപോലെ തന്നെ നമ്മൾ ഓൾറെഡി കണ്ടിരുന്നു 2 ആൻറ്റിനാസ് തമ്മിലുള്ള ഡിസ്റ്റൻസ് നമ്മൾ എസ് ആയിട്ടാണ് കൊടുക്കുന്നത്. അതുപോലെ ഈ ടോട്ടൽ ലെങ്ത്ത് എന്ന് പറയുന്നത് ln ആണ്. സോ നമ്മളിവിടെ ഹാഫ് എടുക്കുന്നതുകൊണ്ട് ln/2 ആണ് വരിക. സോ ഇവിടെ നമ്മൾ ഈ ഒരു ട്രയാങ്കിൾ നോക്കിയാലും ഈ ട്രയാങ്കിൾ എടുത്താലും സെയിം ആംഗിൾ ആണ് വരുന്നത്. ഇതേപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിൽ അടുത്ത ആൻറ്റിനയുടെ ടോട്ടൽ ലെങ്ത് എന്ന് പറയുന്നത് ln+1 ആണ്. അതിൻ്റെ ഹാഫ് വരുമ്പം ln+1/2 ആണ് വരിക. അതേപോലെ തന്നെ ഈ ഒരു ട്രയാങ്കിൾ കൺസിഡർ ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു സെക്ഷൻ ln+1/2 മൈനസ് ln/2 ആണ് നമുക്ക് അവിടെ കിട്ടുക. അത് നമുക്ക് ഈ ഒരു ട്രയാങ്കിൾ കൺസിഡർ ചെയ്യുമ്പോൾ കിട്ടുന്ന ലെങ്ത് ആണ്. സോ അങ്ങനെയാണെങ്കിൽ tan α/2, tan എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഓപ്പോസിറ്റ് സൈഡ് ബൈ അഡ്ജസൻറ്റ് സൈഡ് ആണ് നമുക്കവിടെ വരിക. സോ നമ്മൾ ഈ ഒരു ട്രയാങ്കിൾ ആണ് കൺസിഡർ ചെയ്യുന്നത്. ഈ ഒരു ട്രയാങ്കിൾ കൺസിഡർ ചെയ്യുമ്പം ഇതിൻ്റെ
ഓപ്പോസിറ്റ് സൈഡ് എന്ന് പറയുന്നത് ln+1/2 മൈനസ് ln/2 ആണ്. ട്രയാങ്കിൾ മാത്രം കൺസിഡർ ചെയ്യുമ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ്. അതേപോലെ അഡ്ജസൻറ്റ് സൈഡ് എന്ന് പറയുന്നത് എസ് ആണ്. ഇവിടെ നമുക്ക് എസ് ആണ് കിട്ടിയിട്ടുള്ളത്. അങ്ങനെയാണ് നമുക്ക് tan α/2 ഈ രീതിയിൽ കിട്ടുന്നത്. ഇതിനെ ഒന്ന് റീഅറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ വി ഗെറ്റ് ലൈക്ക് ദിസ്. ഓക്കെ, അതിനുശേഷം നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ln+1 എന്ന് പറയുന്നത് പുറത്തേക്ക് എടുക്കുകയാണ്. അപ്പോൾ നമുക്ക് 1 മൈനസ് ln/ln+1 എന്ന് പറയുന്ന ടേം കിട്ടും. ഇതിനെ നമ്മൾ ഒന്നുകൂടെ റീഅറേഞ്ച് ചെയ്യാണ്. ഈ ടേമും പുറത്തേക്ക് എടുത്തിട്ട് ഇതിനെ ബ്രാക്കറ്റിനകത്തേക്ക് കൊണ്ടുവരികയാണ്. സോ ln/ln+1 എന്ന് പറയുന്നത് 1/k ആണെന്ന് നമ്മൾ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സബ്സ്റ്റിറ്റ്യൂഷനാണ് നമ്മളിവിടെ കൊണ്ടുവരുന്നത്. ഓക്കെ, ദിസ് വൺ. ഇനി നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടേക്കിംഗ് ln+1 is equal to λ/2. അത് നമ്മൾ ഡിസൈനിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഏറ്റവും നല്ല ആക്റ്റീവ് റീജിയനായിട്ട് വരുന്നത് ഈ ഒരു λ/2 ഓൾമോസ്റ്റ് ഈക്വൽ ടു വരുന്ന സമയത്താണ്. സോ ആ സബ്സ്റ്റിറ്റ്യൂഷൻ നമ്മൾ അടുത്തയിലേക്ക് കൊണ്ടുവരികയാണ്. സോ ഇവിടെ λ/4s നമുക്കവിടെ കിട്ടും. ഓക്കെ, അതിലെന്താണ് ആൽഫ എന്ന് പറയുന്നത് അപ്പെക്സ് ആംഗിൾ ആണ്, കെ എന്ന് പറയുന്നത് സ്കെയിൽ ഫാക്ടർ ആണ്, അതുപോലെ s/λ എന്ന് പറയുന്നത് സ്പേസിങ് ഇൻ വേവ് ലെങ്ത് ആണ്. ഓക്കെ, സോ ഈ ടേംസ് ഒക്കെ വെച്ചിട്ട് നമ്മൾ ചെയ്യുന്നു ദ ഡിസൈൻ ഓഫ് ലോഗ് പീരിയോഡിക് ആൻറ്റിന ഇൻവോൾവ്സ് ദ ഡിറ്റർമിനേഷൻ ഓഫ് ദ സ്പേസിംഗ് ഫാക്ടർ സിഗ്മ and the scale factor 1/k. The spacing factor gives the successor dipole spacing and the scale factor determine the length of the successive dipole. അതായത് tan α/2 is equal to λ/4s 1 minus x ആണ്. സോ ഇതിനെ നമ്മളൊന്ന് ജസ്റ്റ് റീഅറേഞ്ച് ചെയ്യാണ് ഇവിടെ. സോ ഇതിൻ്റെ ഇൻവേർഷൻ എടുത്തിട്ട് ഡിനോമിനേറ്ററിലേക്ക് കൊണ്ടുവന്നതാണ്. എന്നിട്ട് അതിനെ നമ്മളൊന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. ഇതിൽ 1/k എന്ന് പറയുന്നത് ടോ എന്ന് സബ്സ്റ്റിറ്റ്യൂഷൻ ചെയ്യുന്നു, s/λ എന്ന് പറയുന്നത് സിഗ്മ എന്ന് സബ്സ്റ്റിറ്റ്യൂഷൻ ചെയ്യുന്നു. ഇത് നമ്മൾ മുമ്പ് കണ്ടതാണ്. ആ സബ്സ്റ്റിറ്റ്യൂഷൻ നമ്മളിവിടെ കൊണ്ടുവരും. ഇവിടെ ഒരു 1/k ഉണ്ട്, അതുപോലെ s/λ ഉണ്ട്. അങ്ങനെ സബ്സ്റ്റിറ്റ്യൂഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിനെ ഡിനോമിനേറ്ററിൽ കൊണ്ടുവന്നത്. അപ്പോൾ നമുക്ക് അവിടെ എന്ത് കിട്ടും? 1 മൈനസ് ടോ ഡിവൈഡഡ് ബൈ 4 സിഗ്മ എന്ന് കിട്ടും. ഓക്കെ, ഇതിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം? ആൽഫയുടെ വാല്യൂ കാണാം. സോ ടാൻ ഇപ്പുറത്ത് വരുമ്പോൾ ടാൻ ഇൻവേഴ്സ് ഓഫ് ദിസ് ടേം വരും. എന്നിട്ട് ഈ 2 നമ്മളിപ്പുറത്തേക്ക് വരുന്ന സമയത്ത് ആൽഫ ഇസ് ഈക്വൽ ടു 2 ടാൻ ഇൻവേഴ്സ് ഓഫ് 1 മൈനസ് ടോ ഡിവൈഡഡ് ബൈ 4 സിഗ്മ നമുക്കവിടെ കിട്ടും. സോ അതാണ് അതിൻ്റെ ആംഗിളിൻ്റെ എക്സ്പ്രഷൻ എന്ന് പറയുന്നത്. ഓക്കെ, സോ ഈ ഒരു ഡിസൈൻ, ബേസിക് ഡിസൈൻ അറിഞ്ഞിരിക്കുക. എക്സാമിന് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ലോഗ് പീരിയോഡിക് ആൻറ്റിനയോ അല്ലെങ്കിൽ ലോഗ് പീരിയോഡിക് ആൻറ്റിനയുടെ ഡിസൈനോ ചോദിക്കാറുണ്ട് സാധാരണ. സോ ദിസ് ഈസ് ആൻ ഇമ്പോർട്ടൻറ്റ് ഡിസൈൻ. ഓക്കെ, സോ ഇതിൻ്റെ ജനറൽ ക്യാരക്ടറിസ്റ്റിക്സ്, ലോഗ് പീരിയോഡിക് ആൻറ്റിനയുടെ കുറച്ച് ജനറൽ ക്യാരക്ടറിസ്റ്റിക്സ് ലാസ്റ്റായിട്ട് നമുക്ക് ജസ്റ്റ് നോക്കാം. സോ അതിൽ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഇതാണ്: ലോഗ് പീരിയോഡിക് ആൻറ്റിന ഈസ് എക്സൈറ്റഡ് ഫ്രം ദ ഷോർട്ടർ ലെങ്ത് സൈഡ്. അതായത് ഷോർട്ടർ ലെങ്ത് നിന്നാണ് എക്സൈറ്റ് ചെയ്യുന്നത്. നമ്മൾ അതിൻ്റെ ഫീഡ് കൊടുക്കുന്നത് നമ്മൾ കണ്ടതാണ്. ഏറ്റവും ഷോർട്ടറിലാണ് അതിൻ്റെ ഇനീഷ്യൽ ഫീഡ് കൊടുക്കുക. പിന്നെ അത് നമ്മളിങ്ങനെ ക്രിസ് ക്രോസ് ചെയ്ത് കൊടുക്കുന്നതായിട്ടാണ് നമ്മൾ കണ്ടിരുന്നത് അല്ലേ. ദേ ഫെഡ് ബൈ ബാലൻസിങ് 2 വയർ ട്രാൻസ്മിഷൻ ലൈൻ. ആ ഇനീഷ്യലി 2 വയർ ട്രാൻസ്മിഷൻ കൊടുത്തത് നമ്മൾ കണ്ടിരുന്നു. പിന്നെ രണ്ടാമത് പറയുന്നത് ഫോർ യൂണി ഡയറക്ഷണൽ ലോഗ് പീരിയോഡിക് ആൻറ്റിന ദ സ്ട്രക്ചർ ഫയർ ഇൻ ബാക്ക്വേർഡ് ഡയറക്ഷൻ ആൻഡ് ഫോർവേഡ് ഡയറക്ഷൻ ഈസ് വെരി സ്മോൾ ഓർ 0. മെയിനായിട്ടുള്ള റേഡിയേഷൻ വരുന്നത് ബാക്ക്വേർഡ് ഡയറക്ഷനിലാണ്. ഓക്കെ, ആൻഡ് ഫോർ ബൈ ഡയറക്ഷണൽ ലോഗ് പീരിയോഡിക് ആൻറ്റിന ദ മാക്സിമം റേഡിയേഷൻ ഈസ് ഇൻ ബ്രോഡ് സൈഡ് ഡയറക്ഷൻ. ബ്രോഡ് സൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുകളിലേക്കും താഴോട്ടേക്കും. ആക്സിസ് എന്ന് പറയുന്നത് ഇങ്ങനെയാണെങ്കിൽ ബ്രോഡ് സൈഡ് മുകളിലേക്കും താഴോട്ടേക്കും ആയിരിക്കും അതിൻ്റെ റേഡിയേഷൻ അധികം ഉണ്ടാവുക. ഓക്കെ, സോ അതിനനുസരിച്ചായിട്ടായിരിക്കും നമ്മുടെ ആൻറ്റിനയുടെ പൊസിഷൻ നമ്മൾ വെക്കുക. ആൻഡ് ഫോർത്ത് വൺ എന്ന് പറയുന്നത് ട്രാൻസ്മിഷൻ ലൈൻ inactive region must have proper characteristic impedance with negligible radiation. ഇനാക്റ്റീവ് റീജിയനിലേക്ക് നമ്മൾ അധികവും നെഗ്ലിജിബിൾ റേഡിയേഷനാണ് ഫോക്കസ് ചെയ്യാറ്. കാരണം ഇനാക്റ്റീവ് റീജിയനിൽ ഉണ്ടാകുന്ന റേഡിയേഷൻ എന്ന് പറയുന്നത് ബേസിക്കലി നമുക്കൊരു എക്സസ് ആയിട്ടുള്ള ലോസ് ആണ്. ഓക്കെ, ഇൻ active region the magnitude and phase of current should be proper so that strong radiation occur along backward direction and zero radiation along forward direction in case of unidirectional and broadside for bidirectional. സോ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആക്റ്റീവ് റീജിയനിൽ മാക്സിമം റേഡിയേഷൻ കിട്ടുന്നതിന് വേണ്ടിയിട്ട് അതിൻ്റെ ഫേസിങ് കറക്റ്റായിട്ട് കൊടുത്തിരിക്കണം. And the final one,
in inactive reflective region there should be rapid decay of current. ഓക്കെ, സോ ഇത്രയുമാണ് ഒരു ജനറൽ ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് ലോഗ് പീരിയോഡിക് ആൻറ്റിന. ഓക്കെ, സോ ഇത്രയാണ് ഈ ലെക്ചറിൽ പറയാനുള്ളത്. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ് ദി വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.